ഹായ്, നമുക്കിന്ന് ഒരു സൂപ്പർ ടേസ്റ്റി ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയാലോ? വളരെ എളുപ്പമാണ്, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് മതി. ഇതൊരു 600 ഗ്രാം ചിക്കനാണ്. ഇത് 500 ആയാലും 700 ആയാലും ഇതേ അളവ് മതി ഇൻഗ്രീഡിയൻസ്. ഇത് വെളിച്ചെണ്ണ 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് 2 ടേബിൾ സ്പൂൺ ക്രഷ്ഡ് ചില്ലി, ഇടിച്ച മുളക്, ഇത് വേപ്പില, പിന്നെ ഒരു 3 വലിയ സബോള അരിഞ്ഞു വെച്ചിട്ടുള്ളതാണിത്. പിന്നെ ഉപ്പ് പാകത്തിനിടുക, പിന്നെ ഒരു 1.5 ടീസ്പൂൺ വിനാഗിരി. ഇത്രയും സാധനങ്ങളാണ് ഇതിന് ആവശ്യമുള്ളത്. ഇതാണ് ഞാൻ ഉപയോഗിക്കുന്ന മെഷറിംഗ് സ്പൂണുകൾ. അതായത് ഇത് 1/2 ടേബിൾ സ്പൂണാണ്. അപ്പോൾ 1.5 ടീസ്പൂൺ എന്ന് പറഞ്ഞിട്ട് ഞാൻ ചേർത്തിരിക്കുന്നത്. ഇതിൽ ഒരു 1/2 ടേബിൾ സ്പൂൺ എടുത്തപ്പോഴാണ് 1.5 ടീസ്പൂൺ ആയത്. നമ്മൾ 3 ടീസ്പൂൺ ചേരുമ്പോഴാണ് 1 ടേബിൾ സ്പൂൺ ആവുന്നത്. ഞാനിങ്ങനെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടുന്ന മെഷറിംഗ് സ്പൂണും മെഷറിംഗ് കപ്പൊക്കെയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചിട്ട് ഈ 1 കപ്പ് 1/2 സ്പൂൺ അങ്ങനെയൊക്കെ ഞാൻ പറയുന്നത്. ഇനി പാൻ ചൂടായി അതിലേക്ക് നമുക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇത് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയാണുള്ളത്. ഇതിലേക്ക് നമ്മൾ 3 സബോള ചേർത്ത് കൊടുത്തു. 3 വലിയ സബോളയാണിത്. ഇനി ഇത് നന്നായി വഴറ്റി എടുക്കണം. ഇത് നമുക്ക് വീട്ടിൽ ചിക്കനുണ്ട്, എന്നാലോ ചിക്കൻ വെക്കാനൊരു ചെറിയ മടിയൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾക്ക് എന്ത് ചെയ്യുക, വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു കറി തപ്പുക. അപ്പോൾ നമുക്ക് ഇതുപോലുള്ള കറികളൊക്കെ കിട്ടും. ഇത് കറിയല്ല, ഫ്രൈ ആണ്. അപ്പോൾ നമുക്ക് ഈ സബോള ഒന്ന് വഴറ്റിയെടുക്കുക, ചിക്കൻ ഇതുപോലെ ഒന്ന് വഴറ്റുക. അത്രയ്ക്ക് തന്നെ ജോലിയുള്ളൂ. വേറെ കുറേ സംഭവങ്ങളൊന്നും ഇൻഗ്രീഡിയൻസ് ആയിട്ടൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമുക്കിത് വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഈ സബോള നന്നായി മൂത്ത് വരണം, ഒരു ബ്രൗൺ കളറിലേക്ക് കടക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അത് ഈ സബോളയൊക്കെയാണ് ഇതിന് ടേസ്റ്റ് കൊടുക്കുന്നത്. കാരണം നമ്മൾ വേറെ അധികം ഇൻഗ്രീഡിയൻസ് ഒന്നും ഇതിൽ ചേർക്കണില്ലല്ലോ. അപ്പോൾ സബോളയുടെ വേവൊക്കെ വളരെ പ്രധാനമാണ്. സബോളയൊക്കെ ഇതിൽ ചേരണമെങ്കിൽ സബോള നന്നായി മൂത്ത് ബ്രൗൺ കളറിലേക്ക് കടക്കണം. ഇതാ അപ്പോൾ കടന്നു. നമുക്കിനി ചിക്കൻ ചേർത്ത് കൊടുക്കാം. ഈ ചിക്കൻ ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മൾ 500 ഗ്രാം 600 ഗ്രാം 700 ഗ്രാം എന്നൊക്കെ പറഞ്ഞാൽ ഒരു 100 ഗ്രാമിൻ്റെ വ്യത്യാസമല്ലേ ഉള്ളൂ. അപ്പോൾ നമ്മൾ 600 ഗ്രാമിൻ്റെന് എടുക്കുമ്പോൾ അത് ലേശം 100 ഗ്രാം കൂടിയാലോ കുറഞ്ഞാലോ ഒന്നും കുഴപ്പമില്ല. നമ്മൾ ഈ കേക്ക് റെസിപ്പി പോലെ അത്ര കറക്റ്റ് അളവായിരിക്കണമെന്നൊന്നുമില്ല. ലേശം അങ്ങോട്ട് കൂടിയാലൊന്നും കുഴപ്പമില്ല. ഇതാ നമ്മൾ ഉപ്പിട്ടു. ഇനി ഉപ്പും ചിക്കനും സബോളയും കൂടിയിട്ട് വഴന്ന് ചിക്കൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറണം. ഞാനിതിപ്പോൾ ഒരു 2-3 മിനിറ്റായി ചിക്കൻ ഇളക്കാൻ തുടങ്ങിയിട്ട്. അപ്പോഴാണ് ഈ കളർ ഇങ്ങനെ മാറി വന്നത്. പിന്നെ ആ സബോള ആ ചിക്കനിലേക്ക് ചേർന്ന് തുടങ്ങി. അതൊക്കെ ശേഷമാണ് നമ്മൾ ഈ മുളക് ചേർത്ത് കൊടുക്കേണ്ടത്. ഇടിച്ച മുളക് തന്നെ ചേർക്കണം. മുളകും പൊടി ചേർത്താൽ ഇത്ര ടേസ്റ്റ് കിട്ടില്ല. ഇതിപ്പോൾ ഞാൻ 2 ടേബിൾ സ്പൂൺ മുളകും പൊടി എന്നുള്ളത് ഇവിടെ കുറവാട്ടോ. ശരിക്ക് ഇതിലും കുറഞ്ഞ എരി മതി എന്നുള്ളൊരു 1 ടേബിൾ സ്പൂൺ ചേർക്കുക. ഇതിൽ കൂടുതൽ വേണമെന്നുള്ളൊരു 3 ടേബിൾ സ്പൂൺ ചേർക്കുക. ശരിക്കും ഇവിടുത്തെ എരിവിന് 3 ടേബിൾ സ്പൂൺ വേണം. വേപ്പില ഇട്ട് കൊടുക്കുക. ഇനി നമ്മളെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതൊന്ന് ഇളക്കി ഒരു 2 മിനിറ്റ് തീ കുറച്ച് വയ്ക്കുക. വീണ്ടും ഇളക്കുക. മൂടി വയ്ക്കാൻ പാടില്ല, വെള്ളം ഒഴിക്കാനും പാടില്ല. നമ്മളിതിങ്ങനെ ഇളക്കിയും തീ കുറച്ച് വെച്ചും അങ്ങനെ വേവിക്കണം. ഇത് നോൺ സ്റ്റിക്കിൽ ഉണ്ടാക്കുന്നതാണ് കൂടുതൽ നല്ലത്. കാരണം നമുക്ക് ടെൻഷൻ വേണ്ട, അടി പിടിക്കുന്നുള്ള ടെൻഷൻ വേണ്ട. അപ്പോൾ നമ്മളിതിങ്ങനെ ഇളക്കി കൊടുത്ത് അതിനെ ഫ്രൈ ആക്കി എടുക്കണം. അപ്പോൾ നമുക്ക് കുറച്ച് ഓയിലിൽ ഒരു ചിക്കൻ ഫ്രൈ ഉണ്ടാക്കിയെടുക്കുക. വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാൻ പറ്റും. ഇതിപ്പോൾ എന്താ പറയുക, പാചകം അറിയാത്തവർക്ക് വരെ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള കാര്യമാണ്. കാരണം അധികം കാര്യങ്ങളൊന്നും ഇല്ലല്ലോ ചെയ്യാനായിട്ട്. അപ്പോൾ നമുക്ക് പാചകം ചെയ്യാൻ മടിയുള്ളവർക്കും പാചകം അറിയാത്തവർക്കും ഒക്കെ ട്രൈ ചെയ്ത് നോക്കാൻ പറ്റിയിട്ടുള്ള വളരെ ഈസി ആയിട്ടുള്ള എന്നാൽ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണിത്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ 2 മിനിറ്റ് ഇങ്ങനെ തീ കുറച്ച് വെച്ചിട്ടാണ് കേട്ടോ ഞാനിങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇനി ഇതിൻ്റെ കളറിങ്ങനെ മാറി മാറി ഒരു നല്ല ഒരു ഡാർക്ക് റെഡ് കളറിലേക്ക് ചിക്കൻ മാറി വരണം. പിന്നെ അതിൽ മൂക്കണം എന്നുള്ളവർക്ക് ഒരു
ബ്ലാക്ക് കളറിലേക്ക് ചുവപ്പും കറുപ്പും കൂടി മിക്സ് ആയിട്ടുള്ള കളറിലേക്ക് നല്ല മൊരിച്ച പോലെ എടുക്കാം കേട്ടോ. ഞാൻ അത്രയ്ക്ക് അങ്ങോട്ട് മൊരിക്കുന്നില്ല, ഞാൻ നല്ല ചുവപ്പ് കളറിലേക്കാണ് മാറ്റുന്നത്. അത് ആ റെഡി ആവുന്ന സമയത്ത് നമ്മളൊരു 1.5 ടീസ്പൂൺ, അതായത് 1/2 ടേബിൾ സ്പൂൺ വിനാഗിരി എടുത്ത് വെച്ചിട്ടായിരുന്നില്ലേ, അത് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുത്ത് ഇനി ഈ വിനാഗിരിയുടെ പുളിരസവും ഇതിലേക്ക് നന്നായി പിടിക്കണം. വിനാഗിരി കൂടരുത്. വിനാഗിരി കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചിക്കൻ കറിക്ക് ഒരു പുളിരസം വരും. അങ്ങനെ പുളിരസം വരാൻ പാടില്ല. ഇപ്പോൾ കണ്ട് ഇതിൻ്റെ കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. ഒന്നും കൂടി നമുക്ക് വഴറ്റിയെടുക്കാൻ്റെ. ഇതിങ്ങനെ തുടരെ ഇളക്കണ്ട, ഞാൻ പറഞ്ഞല്ലോ, ഇടയ്ക്ക് ഇളക്കി കൊടുത്താൽ മതി. തുടരെ ഇളക്കിയാലും കുഴപ്പമൊന്നുമില്ല, പക്ഷേ അങ്ങനെ ആവശ്യമില്ല. നമുക്ക് ഇടയ്ക്ക് എന്നിങ്ങനെ നന്നായി ഇളക്കി കൊടുക്കുക. ഇതെല്ലാവരും ട്രൈ ചെയ്യണം കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ട് എൻ്റെ റെസിപ്പികൾ നിങ്ങൾക്ക് ഇഷ്ടമായാൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന്. ഇഷ്ടമായാൽ മാത്രം സബ്സ്ക്രൈബ് ചെയ്താൽ മതി. എന്നാൽ മാത്രമേ നിങ്ങൾ എൻ്റെ ബാക്കി വരുന്ന വീഡിയോസ് എല്ലാം കാണുള്ളൂ. വെറുതെ സബ്സ്ക്രൈബ് ചെയ്തിട്ടിട്ട് കാര്യമില്ല. ഞാൻ തരുന്ന റെസിപ്പികൾ നിങ്ങൾ കാണണം. അതെല്ലാതും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പോഴല്ലേ ഞാൻ അറിയുള്ളൂ ഞാൻ ഉണ്ടാക്കിയ റെസിപ്പി എൻ്റെ വീട്ടിലുള്ളവർക്ക് മാത്രമല്ല എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് എനിക്ക് മനസ്സിലാവണമെങ്കിൽ നിങ്ങളത് പറഞ്ഞാലല്ലേ എനിക്ക് പറ്റുള്ളൂ. അപ്പോൾ ഇതിൻ്റെ കളറൊക്കെ നന്നായി മാറിയിട്ടുണ്ട്. അതാ നോക്കി കണ്ട. ഇതിപ്പോൾ എന്ന് പറഞ്ഞെങ്കിൽ ചിക്കൻ വല്ലാണ്ട് മൊരിഞ്ഞിട്ടൊന്നുമില്ല. ചിക്കൻ വെന്ത് ആ മിളക് നല്ലൊരു മൂത്ത പാകത്തിലേക്ക് വന്നിട്ടുള്ളൂ. ഇനി മൊരിയണം എന്നുള്ളവർക്ക് ഇനിയും മൊരിച്ചെടുക്കാം കേട്ടോ. ഇപ്പം ഞാൻ അതിലേക്ക് മല്ലിയിലയും വേപ്പിലയും കുറച്ച് ചേർത്തു. ഇത് ഒന്ന് വാടിക്കഴിയുമ്പോൾ നമുക്ക് കുറച്ചും കൂടി മല്ലിയിലയും വേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കണം. നമ്മൾ ആദ്യം ചേർത്തത് ഒന്ന് പിടിച്ചിട്ട് പിന്നെ വീണ്ടും മല്ലിയിലും പുതിന. അപ്പോൾ ഈ മല്ലിയിലും പുതിനയിലും അതിൽ ഫ്രഷായിട്ട് എടുക്കും. മറ്റേത് അതിനോട് അങ്ങോട്ട് നന്നായിട്ട് ചേരും. ഇപ്പോൾ നമ്മുടെ ചിക്കൻ ഫ്രൈ റെഡിയായി. വളരെ എളുപ്പമല്ലേ, എത്ര കുറച്ച് ഇൻഗ്രീഡിയൻസിൽ ഉണ്ടാക്കിയതൊക്കെ കണ്ടാൽ തന്നെ നമുക്ക് കഴിക്കാൻ തോന്നുന്ന ചിക്കൻ ഫ്രൈ ആണിത്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എല്ലാവർക്കും ഇഷ്ടമാവും. ആർക്കും ഒരു ബുദ്ധിമുട്ടും ഇതിൽ പറയാനില്ല. കാരണം ചുവന്നുള്ളി എല്ലാം നന്നാക്കുന്നത് സബോളയാണ്. അത് 3 സബോള, പിന്നെ എന്നിട്ട് വിനാഗിരി, ഒരു ഇടിച്ച മുളകൊക്കെ ഉണ്ടാക്കാൻ മടിയാണെങ്കിൽ വാങ്ങിക്കാൻ കിട്ടും. അതുകൊണ്ട് അതൊന്നും ഒരു ബുദ്ധിമുട്ടല്ല. അപ്പം എന്തായാലും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എന്നോട് എന്തായാലും ഇതിൻ്റെ അഭിപ്രായം പറഞ്ഞിരിക്കണം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചിക്കൻ ഫ്രൈ ആണിത്.